അപ്പൊ എല്ലാവർക്കും വീണ്ടും നമസ്കാരം. അപ്പൊ നമ്മളിന്ന് എവിടെയാണ്? കൊളുക്കുമലല്ലേ. കൊളുക്കുമല സൺറൈസ് കാണാനായിട്ട് ഇത് പോകാൻ എല്ലാരും ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനി ഇവിടെ ഇപ്പൊ ജീപ്പ് ഇവിടെ എത്തും. അപ്പൊ നമുക്കിനി നേരെ അങ്ങോട്ട് പോയേക്കാം. അപ്പൊ ഇനി പോകുന്ന വഴിക്ക് അതിന്റെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഇവിടെ നല്ല തണുപ്പ രാവിലെ. ഒരു രക്ഷയില്ല സാറും. എന്റെ ഫോണൊക്കെ ഇറക്കി കൈയൊക്കെ ഇറക്കി. അപ്പൊ നമുക്കിനി അവിടെ ചെന്നിട്ട് കാണാം. അങ്ങനെ നമ്മുടെ കമ്മൻ, ഇവന്റെ പേരെന്തായിരുന്നു? നന്ദു, ഇതാര ചിക്കു, രാഹുല്, വിജീവൻ, ജിൻസ് അങ്ങ് ഫ്രണ്ട് ഇരിക്കുന്നുണ്ട്. ഇവന്മാരെല്ലാം ഇത് വണ്ടിക്കകത്ത് കയറിയിരുന്നു കേട്ടോ. നമ്മളെ ഉമ്മാരെ ഒഴിവാക്കി. ഈ വണ്ടി ഞങ്ങളെ ഒഴിവാക്കി, എന്നെ അപ്പൂരെ ഒഴിവാക്കി, ഞങ്ങളെ വേറെ വണ്ടിയിലാക്കി. ഇതാണ് കേട്ടോ നമ്മുടെ വണ്ടി. ഫുള്ള് കളർഫുള്ളാണ്, നല്ല ലൈറ്റൊക്കെ ഉണ്ട്. ലൈറ്റും സെറ്റപ്പും ഒക്കെ ആ കിടില്ല. ഇതിനകത്ത് ഫുള്ള് ചുമല കളറാണല്ലോ. അയ്യോ, തുടച്ചാണല്ലോ. അങ്ങനെ നമ്മളിത് വണ്ടിക്കകത്ത് കയറി. അപ്പോൾ ഞങ്ങള് മറ്റേ വണ്ടി നിന്മാരെ ഒഴിവാക്കി. അമ്മമാര് ഫ്രണ്ടിലെ വണ്ടിയിലുണ്ട്. ഇതിനകത്ത് ഫുള്ള് ലൈറ്റും സെറ്റപ്പ് ഒക്കെ ഉണ്ട്. ഭയങ്കര ലൈറ്റിങ്ങും പരിപാടിയൊക്കെയാണ്.
താഴത്തൊരു വ്യൂ ഉണ്ട്, കിട്ടില്ല വ്യൂ അല്ലേ, അടിപൊളി. നമ്മളിത് ഇതുവഴിയല്ല കയറി വന്നേ, ഇത് ഈ കാണുന്ന വഴി കൂടെ കേട്ടോ നമ്മളിത് കയറി വന്നേ ഇങ്ങോട്ട്. ഈ കാണുന്നതാണിത് നമ്മുടെ ഫോട്ടോയിൽ കാണുന്ന സിംഹത്തിന്റെ തലയുള്ള പാറയല്ലേ, പിന്നെ പുലി, ആ പുലി, സിംഹമല്ല പുലി, പുലിയുടെ തലയുള്ള പാറ. ഇതാണ് ഇതായിട്ട് ഈ സംഭവമാണ് കേട്ടോ. ഇതുണ്ടോ രാവിലെ ഇത് തല ഇങ്ങനെ തിന്നാൻ വരുന്നു. ഫ്രണ്ടിൽ നിന്ന് മാറാ, ഇതെന്തു ആര് കൊല്ലമല്ലേ ഞാൻ ലഭിക്കോളാം. ഞാനല്ല കേട്ടോ പറഞ്ഞത്, ഇവനാ പറഞ്ഞത്. എല്ലാവരും ഇത് ഇവിടെ നിന്ന് ഫോട്ടോ എടുത്തോണ്ടിരിക്കട്ടെ. നമ്മൾ ജീൻസാണെങ്കിൽ കുറേ നേരമായിട്ട് ഫോട്ടോ എടുക്കാൻ തുടങ്ങിയതാ. കാറ്റിന്റെ ഭയങ്കര സൗണ്ടാണ്. എൻ്റെ ഫോട്ടോ എടുത്ത് ഇതുവരെ തീർന്നു. കംപ്ലീറ്റ് കുഴിയാണ്. എടാ മതിയടാ, ഭയങ്കര പോണത്. ഇത് തമിഴ്നാടല്ലേ? താഴെ തമിഴ്നാടാണ്. എടാ ഇത് കേരള ഇപ്പുറ സൈഡ്, കേരള ഈ സൈഡ്, തമിഴ്നാട് ഈ സൈഡ്. ആണ് കേട്ടോ സാധനം. ഇതിന് താഴോട്ടുള്ളൊരു വ്യൂ താഴോട്ട് ഫുള്ള് കുഴിയാ. ഇതിന് നേരെ താഴോട്ട് കംപ്ലീറ്റ് കുഴിയാ. അയ്യോ തൊള്ളിത്തുള്ളിലേക്ക് ഫോട്ടോ ഇട്, വണ്ടി എടുത്തങ്ങനെ പോണേ. പെട്ടെന്ന് കയറി പോ, പെട്ടെന്ന് കയറി അങ്ങ് തുള്ളി അങ്ങ് പോട്ടെ. മുമ്പത്തെ പാട്ടിനനുസരിച്ച് പാട്ട് ഇട്ടിട്ടുണ്ടോ അവിടെ താഴെ? എടാ പതുക്കെ അവിടെ ശ്വാസം മുട്ടിട്ടോ മണ്ട ചെല്ലുമ്പോ. എന്താ പൊടിയെല്ലാം കൂടെ തിന്നാണോ? അയ്യോ ശ്വാസം മുട്ടാൻ തുടങ്ങി. അയ്യോ ഇവിടുത്തെ വ്യൂ ഉണ്ടോ? ഇവിടെ നമ്മളെ വണ്ടിക്കൊക്കെ പോകാൻ തോന്നുന്നു. ഇതാണിത് ഇവന്മാര് വന്ന വണ്ടിയാണിത് കാണുന്നത്. ആ അതെല്ലാരും ഇതിനകത്തുണ്ട്. ഞങ്ങള് വേറെ വണ്ടിയാ, ഞങ്ങള് വേറെ വണ്ടി കേട്ടോ, ഇവന്മാര് വേറെ വണ്ടിയില്ല. ആ പോട്ടെ. ടാറ്റാ ടാറ്റ. താഴെ വന്നിട്ട് കാണാം. ഈ കിടക്കുന്ന വണ്ടികളെല്ലാം ഇങ്ങോട്ട് വന്ന ആൾക്കാരെ കൊണ്ടുവന്ന വണ്ടി കേട്ടോ. ഇങ്ങോട്ട് ട്രിപ്പ് അടിക്കുന്ന വണ്ടി. ഒരു ജീപ്പിന് 2000 രൂപയാണ് ഇവിടെ ചാർജ് ചെയ്യുന്നത്. ഒരു ജീപ്പിൽ 6 പേർക്ക് പോകാം. ഒരു ജീപ്പിന് 2000 രൂപ വെച്ചിട്ട് ചാർജ് കൊടുക്കണം. ഫുൾ ഓഫ് റോഡാണ്, മൊത്തം ഓഫ് റോഡാണ്. ഈ വരുന്ന കേട്ടോ നമ്മുടെ വണ്ടി, നമ്മൾ വന്ന വണ്ടി ഇത് ഇതാ. അപ്പോൾ നമ്മളിനി ഇതിലോട്ട് കയറാൻ പോവാം.
അങ്ങനെ നമ്മളത് അവിടുന്ന് ഇറങ്ങി വരുന്ന വഴിക്ക് ഇത് ഇവിടെ ചെറിയൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് ആൾക്കാർ നിർത്തുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് അവിടെ നിർത്തി. ഇവിടെ ഒരു കിട്ടില്ല വ്യൂ കേട്ടോ, ഇതുണ്ടല്ലേ. ഇവിടെ നിന്ന് താഴോട്ട് നോക്കാൻ ഉള്ള വ്യൂ കണ്ടോ, ഓ ഫന്യായ. ഇവിടെ ഒരു വണ്ടി ബ്രേക്ക് ഡൗൺ ആയിട്ട് കിടപ്പുണ്ട്, ഇങ്ങോട്ട് കയറി വന്നാന്ന് തോന്നുന്നു. ഉണ്ടല്ലേ ഇവിടുത്തെ ഒരു വ്യൂ കണ്ടോ, എന്നെ അടിപൊളിയാണ്. താഴെ കുറേ വീട് സെറ്റപ്പാണ്. നമ്മളിത് ഈ കാണുന്ന വഴി കൂടെ കേട്ടോ ഇത് ഇങ്ങനെ കയറി വരുന്നത്. ഇതാണല്ലോ ജീപ്പ് താഴെ നിന്ന് കയറി വരുന്നുണ്ടല്ലേ. ഇത് താഴോട്ട് ഇറങ്ങി പോകുന്നതാണ്. ഇത് അതുവഴി ഇങ്ങനെ വളഞ്ഞ് കയറിയിട്ട് ഇതുണ്ടല്ലേ ഇങ്ങനെ കയറി വരും. ഇതുണ്ട് ഇതുപോലത്തെ വഴി കൂടാണ് നമ്മളിത് ഇത്രയും നേരം കയറി വന്നത്. ഇതുണ്ടോ, പക്ഷേ ഈ ജീപ്പെല്ലാം 2 വീൽ ഡ്രൈവ് അല്ലേ? 2 വീലുണ്ടോ? അല്ല 4 വീലുണ്ടല്ലേ? ആ ഇവിടെ കൂടുതൽ എന്നാ 2 വീലാണോ? ഇവിടെ ഈ റോഡിന് മൊത്തം 2 വീലർ യൂസ് ചെയ്യുന്നത്. മൺ റോഡ് ഓഫ് റോഡ് മാത്രമേ. ഓഫ് റോഡ് അല്ല, സ്റ്റോൺ റോഡ്. അത് ഓഫ് റോഡ് മണ്ണ് മാത്രമല്ല ഓഫ് റോഡ്, അതിന് മാത്രമേ 4 വീലർ യൂസ് ചെയ്യും. ഇത് 2 വീല് കയറി പോക്കോളൂ അല്ലേ? 2 വീൽ കയറി പോകും. ഇതിനൊന്നും പ്രശ്നമില്ല. മഴയിൽ മാത്രം 2 വീൽ കറങ്ങും, അത് 4 വീൽ കറങ്ങില്ല. വ്യത്യാസമുണ്ട്, വേറെ വ്യത്യാസമുണ്ട്. ഇതിപ്പോൾ എന്നാ പറ്റി വണ്ടിക്ക്? ഇതിന് ക്ലച്ചിന് ഒരു ചെറിയ നട്ട് ഊരി പോയി. അപ്പൊ ഇതിന് ഒരേ സിസ്റ്റം. ഇതിന് അങ്ങനെയല്ല, ഇത് 3 ജോയിന്റ് ഉണ്ട്. പഴയ പണ്ടത്തെ വണ്ടിയൊക്കെ 3 ജോയിന്റ് ഉണ്ട്. അപ്പോൾ ഓരോ ജോയിന്റ് ഒരു നട്ട് പോലത്തെ ലൂസായി പോയി. അതിപ്പോ നട്ട് ഇടുക, വണ്ടി റെഡി ആവും. അതിനൊന്നും അങ്ങനെയില്ല. ഡയറക്റ്റ് ക്ലച്ച് ഒരു ബ്ലൂഡാണ്. പഴയ വണ്ടി പുതിയ വണ്ടി വ്യത്യാസം. ഇതിപ്പോ അങ്ങോട്ട് ഇങ്ങനെ ട്രിപ്പ് അടിക്കുന്ന വണ്ടിയാണോ ഇത്? ട്രിപ്പ് അടിക്കുന്നത് എല്ലാവരും 100 വണ്ടി മുകളിലുണ്ട്. 100 വണ്ടി ഉണ്ടല്ലേ? ട്രിപ്പ് അടിക്കുന്ന വണ്ടിയാണ്. സീരിയസ്ലി കംപ്ലൈന്റ് ഉണ്ടാവും ഈ റോഡിലേക്ക് പറയാൻ പറ്റില്ല. ഇത് ഭയങ്കര ഓഫ് റോഡ് ഉണ്ടാവും വണ്ടിയിൽ, ഭയങ്കര ഓഫ് റോഡാ. ഇതിന്റെ മണ്ടലാണല്ലേ ഫോട്ടോ എടുക്കുന്നത്? അവിടെയല്ലേ ഫോട്ടോ എടുക്കുന്നത്? ആണോ? അവിടെ എന്ത് സംഭവം? അതെങ്ങോട്ട് പോകുന്നു? അത് ആ മണ്ടയ്ക്ക് പോകും. ഓറഞ്ച് കളറില് എവിടെ? അവിടെ ആ മണ്ടയിൽ. ഇതുപോലത്തെ അവിടെ ഒരു കമ്പിയില്ലേ? ഞാൻ കണ്ടില്ല. ഇതില് നേരെ കണ്ടോ? ആ ഒരു ഓറഞ്ച് സാധനം അവിടെ പോകും. അങ്ങോട്ട് പോവല്ലേ? അത് എവിടുന്നാ പോന്നെ? അത് ഈ കമ്പിയാണോ? അത് ഈ കമ്പി വഴി റോപ്പ് ഉണ്ട് കേട്ടോ. ഇത് ഇവിടുന്നത് അത് അങ്ങൊരു സാധനം കണ്ടോ, അതൊരു ഓറഞ്ച്. ഇത് അങ്ങോട്ട് നേരെ അങ്ങോട്ട് പോകുന്ന സംഭവം. ഇവിടുന്നാണ് അതിലോട്ട് കയറാൻ പോകുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് അവിടെ റിപ്പോർട്ട് ചെയ്യാം. ഇതുണ്ട് ഈ കാണുന്ന കേട്ടോ നമ്മുടെ റോപ്പിൻ്റെ സംഭവം. ഇതുവഴി ഇവിടെ ടെൻറ്റ് ക്യാമ്പിങ് സെറ്റപ്പ് ഒക്കെ ഉണ്ടല്ലേ? ടെൻറ്റ് ക്യാമ്പിങ് ഉണ്ട് കേട്ടോ, സെറ്റപ്പാണ്. അന്യായം എവിടെ ടെൻറ്റ്? ഓ അതെ, അങ്ങ് മണ്ടയിൽ ടെൻറ്റ്. ഇതല്ല ടെൻറ്റിൻ്റെ സംഭവങ്ങൾ ഫുള്ള് ഇത് മണ്ടയിൽ. അത്ര കുറേ ഉണ്ടല്ലേ? ഇതുവഴിയാണ് കയറി പോകുന്നത്. ഇത് ഈ കാണുന്ന വഴിക്കട കേട്ടോ കയറി പോകുന്നത്. ഇതുവഴി ഇങ്ങനെ കയറി അതിൻ്റെ മണ്ടയിൽ ചെല്ലണല്ലേ? അവിടെ അന്യായം ഇവിടുത്തെ ഭയങ്കര സെറ്റപ്പാട്ടോ, ഒരു രക്ഷയില്ല. കിട്ടില്ല വ്യൂ എന്ന് പറഞ്ഞാൽ കിട്ടില്ല വ്യൂ. രക്ഷയില്ലാത്ത വ്യൂ ആണല്ലോ. ഈ സാധനം ഇങ്ങനെ വച്ചേക്കുന്നതാണ് നല്ല രസമുണ്ടല്ലേ? ഈ തടിയുടെ സംഭവം ഫോട്ടോ ഒക്കെ എടുക്കാൻ അടിപൊളിയാണ്. വെയിലൊക്കെ അടിച്ചിട്ട് നല്ല പച്ച കളറിങ്ങനെ തിളങ്ങി നിൽക്കുന്നല്ലടാ, അടിപൊളി. ഇതുണ്ടോ ഇതിവിടെ ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ അടിപൊളിയാണ് സാധനം. ഇതുണ്ടോ ഇവിടെ ഇതിന് പരിപാടിക്കൊണ്ട് ഇത് കുപ്പിയൊക്കെ തൂക്കിയിട്ടുണ്ട് മറ്റേ ഇതൊക്കെ വെച്ചിട്ട്. ഇവിടെ എന്തോ പരിപാടി നടത്തുന്നതാണെന്ന് തോന്നുന്നല്ലേ? ഞാന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ക്യാമറ ടെൻറ്റ് ക്യാമ്പ് അടിപൊളിയാണ് കേട്ടോ. ഇതുണ്ടോ ടെൻ്റെല്ലാം കൂടെ ഫുൾ അടിപൊളി. അവിടെ ട്രക്കിങ്ങും ഉണ്ടെന്ന് തോന്നുന്നു. ടെൻ്റെല്ലാം കൂടെ എത്ര ടെൻ്റാണ് നോക്കിക്കേ, അടുക്കി വെച്ചേക്കുന്നത്. പാട്ട് വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ മറ്റേ പുള്ളിയാണോ മുമ്പ് ഉണ്ടാക്കുന്നത്? ആ പുള്ളിയാന്ന് തോന്നുന്നു. പുള്ളിക്കാരൻ വിറ്റ് സാധനമായിരുന്നു. ചാർജ് തീരാറായെന്ന് തോന്നുന്നു ക്യാമറയുടെ. അതിൻ്റെ മണ്ട ജസ്റ്റ് ഒന്ന് കയറിയേക്കാം. നമുക്ക് ആ റോപ്പിൻ്റെ സാധനത്തിൻ്റെ മണ്ടയിലും കൂടെ ജസ്റ്റ് ഒന്ന് കയറാം. നീ ആ റോപ്പ് പോകുന്നുണ്ടോ? അതെ അവിടെ ഒരു ഓറഞ്ച് സാധനം കണ്ടോ? അവിടെ ഒരു ഓറഞ്ച് ചെറിയ എണ്ണം കണ്ടോ? അതുണ്ടോ? ഇത് അവിടെയായിട്ട് ആ മലയിൽ കണ്ടോ ചെറിയ എണ്ണം, ഈ താഴെ ആ ഭാഗത്ത് ഒരു ഓറഞ്ച് കണ്ടോ? ഒരു ഓറഞ്ച് സാധനം വെച്ചേക്കുന്നുണ്ട് ഇതുപോലത്തെ. അത് കണ്ടില്ലേ? അതിൻ്റെ ഇടയ്ക്ക് അങ്ങ് നേരെ കണ്ടോ ഒരു ഓറഞ്ച്. അത് താഴെയല്ല മണ്ടയിലും അങ്ങ് കണ്ടില്ലേ? ആ സാധനം അത് ഈ സൈഡിൻ്റെ ഇവിടുന്ന് നേരെ പോകുന്ന അങ്ങോട്ട്. അതല്ലേ എനിക്കറിയാം. ഇതാ കേട്ടോ നമ്മുടെ റോപ്പിൻ്റെ സംഭവം.
ഒന്നും മുമ്പ് വീഡിയോ എടുത്തു, അത് റെക്കോർഡായില്ല. ഇതാണ് ഇവിടെ നിന്നാണ് റോപ്പ് പോകുന്നത്. ഇവിടെ നേരെ പോയിട്ട് ആ മലയിലൊരു ചെറിയൊരു ഇതുപോലെ സെയിം സാധനം അത് അവിടെ ഇപ്പത്തുണ്ട്. നേരെ ഔത്തയിലോട്ടാണ് പോകുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ ലൂസാക്കിയിട്ട് ഇത് ടൈറ്റ് ചെയ്യും. ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കഴിയുമ്പോൾ നേരെ അപ്പുറത്തോട്ട് പോകും. ഇവിടുന്ന് ഇങ്ങനെ ഇതല്ലെങ്കിൽ റോപ്പൊക്കെ പോകണം. അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ കിടുക്കം വ്യൂ. അത് ഇവിടെ ഭയങ്കര സെറ്റപ്പ്. ഇതാണ് ഈ താഴെ കൂടെ പോകുന്ന വഴിയാണ് നമ്മൾ വന്ന വഴി. രാവിലെ നമ്മൾ ഇതുവഴിയാണ് കയറി വന്നത്. രാവിലെ ഭയങ്കര ഇരുട്ടായതുകൊണ്ട് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞങ്ങളിത് ഇവിടെ ഒരു ടെന്റ് ക്യാമ്പിങ് പരിപാടിയൊക്കെ ആയിട്ട് ഇവിടെ ഒരു ഇതിൽ നിൽക്കുക. ഇതുണ്ടല്ലോ, ഇത് അങ്ങ് കാണുന്നതാണ് നമ്മുടെ ടെന്റ് സെറ്റപ്പ്. എത്രയോ ടെന്റ് ആയിരിക്കും നോക്കിയേ. അടിപൊളിയായിരിക്കും അവിടെ ടെന്റ് ക്യാമ്പിങ്. ഇവിടുത്തെ ഒരു വ്യൂ ഭയങ്കര വ്യൂ ആട്ടോ. ഫോട്ടോ ഒക്കെ എടുക്കാൻ അടിപൊളിയാണ്. പക്ഷെ നമ്മുടെ ക്യാമറയ്ക്ക് ചാർജ് കുറവ്. അപ്പുറത്തെ മലയിൽ ഇപ്പുറത്തെ മലയിലോട്ടൊക്കെ വരുന്നത് റോപ്പേല്. അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി. അത് കണ്ടില്ലേ നീ ഒന്നും? എടാ ഹലോ, ഈ റോപ്പിന്റെ പരിപാടി ഇപ്പോൾ വർക്കിംഗ് അല്ലേ? അതിനാ കൊറോണ ആയതുകൊണ്ടല്ലേ? കൊറോണ ആയതുകൊണ്ടോ റോപ്പിന്റെ സംഭവം ഇല്ലാത്ത. അപ്പോൾ നമ്മളിത് ഇവിടെ നേരെ ഹോം സ്റ്റേയിലോട്ട് പോവാം. നമ്മുടെ ചേട്ടന്മാരെല്ലാം ഉണ്ട് പറയും. അപ്പൊ നമ്മൾ അങ്ങനെ നമ്മുടെ കൊളുക്കുമലയിലെ യാത്രയും പരിപാടിയും ഓഫ് റോഡും എല്ലാം കഴിഞ്ഞിട്ട് നമ്മളിത് ഹോം സ്റ്റേയിൽ എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇനി ഇവിടുത്തെ നമ്മൾ ഹോം സ്റ്റേയുടെ ഒക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ ഈ വീഡിയോയിൽ നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.